എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എരിക്കിലയുടെ മാഹാത്മ്യത്തെക്കുറിച്ചാണ്. ശരശയ്യയിൽ എരിഞ്ഞുയർന്ന പശ്ചാത്താപത്തിൻ്റെ ദുഃഖസ്മൃതികൾ എരിഞ്ഞടങ്ങാൻ പ്രായശ്ചിത്തമായി എരിക്കിലയും. ഭാരതയുദ്ധം അവസാനിച്ചു, പല വീരയോദ്ധാക്കളും കൊല്ലപ്പെട്ടു, കൗരവപ്പട അപ്പാടെ തകർന്നടിഞ്ഞു. അധർമ്മത്തിനെതിരെ ധർമ്മപക്ഷം തന്നെ വിജയിച്ചു. എല്ലാം കണ്ട് ഭീഷ്മ പിതാമഹൻ ജീവനോടെ ശരശയ്യയിൽ കിടക്കുകയാണ്. താൻ ഇച്ഛിക്കുന്ന സമയത്തെ മരണം വരിക്കുമെന്ന് വരവുമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഉത്തരായണം പിറന്ന ശേഷം ജീവൻ വെടിയാമെന്നാണ് ഭീഷ്മ പിതാമഹൻ കരുതിയിരുന്നത്. ശരശയ്യയിൽ എല്ലാം ഓർത്തുകൊണ്ട് അങ്ങനെ വേദന കടിച്ചമർത്തി കിടക്കുകയാണ്. അതിനിടയിലാണ് വ്യാസ മഹർഷി അവിടെ എത്തിയത്. ശരക്കൂട്ടിൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭീഷ്മരെ കണ്ട് വ്യാസ ഭഗവാൻ വിഷമിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്. മൗനത്തിലാണ്ട വിങ്ങിപ്പൊട്ടുന്ന ദുഃഖ നിമിഷങ്ങൾ. ഈ അവസ്ഥയിൽ ഭീഷ്മരോട് എന്ത് സുഖാന്വേഷണമാണ് വ്യാസഭഗവാന് നടത്താനാവുക? ആ നീണ്ട മൗനത്തിന് ഭംഗം വരുത്തിയത് പിതാമഹൻ തന്നെയാണ്. അദ്ദേഹം ചോദിക്കുകയാണ്, വ്യാസ, എനിക്ക് നിത്യ സൗഖ്യത്തിനുള്ള മാർഗം ഇനി നിങ്ങൾക്കേ പറഞ്ഞു തരാനാകൂ എന്നത് എനിക്ക് നന്നായി അറിയാം. കഴിഞ്ഞതെല്ലാം ഓർക്കുമ്പോൾ വല്ലാത്ത വേദന. ആ വേദനയിൽ ഈ ശരങ്ങളുടെ കോർത്ത മുനകളൊന്നും ഒന്നുമേ അല്ല താനും. എൻ്റെ ഈ മനോബലവും ക്ഷമയും കണ്ട് ലോകം അത്ഭുതപ്പെടുകയാണ്. ഉത്തരായണം പിറക്കാനാണ് ഈ ശരശയ്യയിൽ ജീവൻ പെടിയാതെ ഇങ്ങനെ ഞാൻ കിടന്നത്. എന്നാൽ ഉത്തരായണം പിറന്നിട്ട് ഒരു മാസമായില്ലേ? മകരം കഴിഞ്ഞു, കുംഭം പിറന്നില്ലേ? എന്നിട്ടും എൻ്റെ ആഗ്രഹം അറിഞ്ഞിട്ടും ഈ മരണം എന്താണ് എന്നെ പുൽകാത്തത്? ഇനിയും എത്ര കാലം ശരശയ്യയിൽ കിടന്ന് ഈ ദുരിതം ഇങ്ങനെ അനുഭവിക്കേണ്ടി വരും? വ്യാസഭഗവാൻ എന്തു പറയാനാണ്? എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഹേ വ്യാസ, ഞാൻ ചെയ്ത ഏത് പാപത്തിനാണ് ഇനിയും പരിഹാരം ചെയ്യേണ്ടത്? അതെനിക്ക് ദയവായി പറഞ്ഞു തന്നാലും ഞാൻ എൻ്റെ കർമ്മങ്ങളെല്ലാം ഒന്ന് അവസാനിപ്പിച്ചോട്ടെ. നിത്യസൗഖ്യം എനിക്ക് വിധിച്ചിട്ടില്ലേ? എല്ലാം കേട്ട് വ്യാസൻ പറഞ്ഞു, നമ്മൾ ദുഷ്കർമ്മങ്ങൾ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഒന്നും ചെയ്യണമെന്നില്ല. അപരന്മാർ ചെയ്യുന്ന പാപകർമ്മങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും അവസരമുണ്ടായിട്ടും അത് തടയാതെ കാഴ്ചക്കാരനായി കേൾവിക്കാരനായി നിന്നാലും മതി. അതും മഹാപാപം തന്നെയാണ്. വ്യാസന്റെ വാക്കുകൾ കേട്ട് പിതാമഹൻ എല്ലാം മനസ്സിലാക്കി കണ്ണീർ വാർത്തുകൊണ്ട് പറഞ്ഞു, മഹർഷി, എല്ലാം എനിക്ക് മനസ്സിലായി. എന്തിനെല്ലാം ഞാൻ സാക്ഷിയായി? അനങ്ങാതെ ഉരിയിടാതെ ചെറുവിരൽ അനക്കാതെ നിന്നിരിക്കുന്നു. വല്ലതും ചെയ്യാൻ കഴിഞ്ഞു? തടയാൻ ശ്രമിച്ചു? ഒന്നിനും തുനിഞ്ഞില്ല. ഇല്ല ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ എൻ്റെ മനസ്സിനെ ഉലയ്ക്കുകയാണ്. മഹർഷി, പാഞ്ചാലിയെ സഭയിൽ വെച്ച് വലിച്ചിഴച്ച് വസ്ത്രമൊരിയുമ്പോൾ അവൾ എന്നെയും ദ്രോണരെയും ധൃതരാഷ്ട്രരെയും മാറി മാറി നോക്കിയ ആ ദയനീയ നോട്ടം, അതിന് ഈ അമ്പുകളേക്കാൾ മൂർച്ചയുണ്ടായിരുന്നല്ലോ. ആ പാവം രാജകുമാരിയെ ഞാനപ്പോൾ രക്ഷിച്ചില്ല. ഞാൻ മൗനമായി ഇരിക്കുകയല്ലേ ചെയ്തത്? മഹാപാപിയായിപ്പോയി. എന്നാൽ വസുദേവൻ ദ്രൗപദിയുടെ മാനം ഞൊടിയിടയിൽ വിളി കേട്ട ക്ഷണം കാത്തു. അവിടെ അപ്പോൾ ശരിക്കും എൻ്റെ മാനമല്ലേ തൊലിയൊരുക്കപ്പെട്ടത്? അന്ന് അത് അറിയേണ്ടതല്ലേ?
ആ പാപത്തിന് എന്ത് പരിഹാരമാണുള്ളത്? ഈ ശരശയൊന്നും അതിന് മതിയാകില്ല. പിന്നെ എങ്ങനെ എനിക്ക് നിത്യസൗഖ്യം ലഭിക്കാനാണ്? അല്ലേ മഹർഷി? എല്ലാം കേട്ട വ്യാസഭഗവാൻ പറഞ്ഞു, വിഷമിക്കേണ്ട. നിങ്ങളുടെ മനസ്സിൽ എരിയുന്ന ഈ പശ്ചാത്താപം എന്ന പ്രായശ്ചിത്തം ഒന്ന് മാത്രം. ആ പാപക്കറകളെ വെന്ത് വെണ്ണീറാക്കി വിശുദ്ധമാക്കാൻ. എന്നാൽ ശരീരം കൊണ്ട് അനുഭവിക്കേണ്ടത് അനുഭവിച്ച് തീർക്കുക തന്നെ വേണം. അതിന് പിതാമഹൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, മഹർഷി എത്ര ശരിയാണ്. കൃഷ്ണ ദ്വാരകനാഥ എന്നെ രക്ഷിക്കൂ എന്ന ദ്രൗപദിയുടെ നിലവിളി കേട്ടുകൊണ്ടിരുന്ന എൻ്റെ ഇരു ചെവികളും അവളുടെ ആ ദയനീയാവസ്ഥ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ രണ്ട് കണ്ണുകളും കൗരവരോട് അരുത് എന്ന് പറയാതെ നിശബ്ദമായിപ്പോയ എൻ്റെ നാക്കും വായും ബലമുണ്ടായിട്ടും തടയാതിരുന്ന എൻ്റെ ഈ രണ്ട് വീതമുള്ള കൈകാലുകളും എല്ലാം അടങ്ങിയ ഈ ശരീരം ആ പാപത്തിൻ്റെ ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. ഹേ വ്യാസമഹർഷി, ദയവായി ഈ ക്ഷണം തന്നെ എന്നെ ചുട്ടിരിക്കൂ. വെറും അഗ്നി പോരാ, അതിലും കഠിനമായ വലിയ സൂര്യതാപം തന്നെ വേണ്ടി വരും. അങ്ങയുടെ തപശക്തി കൊണ്ട് സൂര്യതാപം കോരി ഒഴിക്കൂ. അതോടെ ഞാൻ തീർന്നുകൊള്ളാം. വയ്യ, ഇനിയും വയ്യ. ഓർക്കും തോറും കഠിനമായി ആ വേദന ഏറി വരികയാണ്. ഭീഷ്മർക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് വ്യാസഭഗവാന് ബോധ്യമായി. അതിനാൽ അദ്ദേഹം ഉടനെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു, ഇതാ ഞാൻ ഇപ്പോൾ സൂര്യതാപം കൊണ്ടുവന്ന് ഏൽപ്പിക്കാം. സൂര്യതാപം പ്രതീക്ഷിച്ചു നിന്ന് ഭീഷ്മരുടെ അടുത്തേക്ക് എരിക്കിൻ്റെ ഇലകളാണ് വ്യാസൻ കൊണ്ടുവന്നത്. എന്തിനാണ് ഇലകൾ? എന്താണ് ഇതിൻ്റെ പേര്? ഭീഷ്മർ ചോദിച്ചു. അർക്കപത്രം ആണിത്. അർക്കൻ എന്നാൽ സൂര്യൻ എന്നല്ലേ അർത്ഥം? സൂര്യപത്രം എന്നും പറയാം. ലോകരെല്ലാം എരിക്കിനെ കുപ്പച്ചെടി എന്നാണ് പറയാറ്. എന്നാൽ സൂര്യപ്രകാശം ശക്തിയായി ലഭിക്കുന്ന വരണ്ട ഉഷ്ണപ്രദേശങ്ങളാണ് എരിക്കിൻ്റെ ആവാസ കേന്ദ്രങ്ങൾ. സൂര്യൻ്റെ സാരമാണ് അതിൽ നിറയെ. നല്ലൊരു മരുന്നാണ്. വാദത്തിനും അസ്ഥിവേദനയ്ക്കും സന്ധിവേദനയ്ക്കും ഉന്മാദത്തിനും മറ്റും ഇതൊരു ഉത്തമ ഔഷധമാണ്. സൂര്യാംശം നിറയെയുള്ള ഇലകളാണിതിൻ്റെ മഹനീയത. അതുകൊണ്ടാണ് സൂര്യചന്ദ്രന്മാർ കണ്ണുകൾ എന്നതിലുപരി എല്ലാവരെയും അറിയിക്കുന്നതിനായി ചന്ദ്രനെ ശിരസിൽ ധരിക്കുന്ന പരമേശ്വരൻ സൂര്യനെ ധരിക്കുന്നതിൻ്റെ സൂചകമായി എരിക്കിൻ്റെ ഇല വസ്ത്രമായി ധരിക്കുന്നത്. അതിനാൽ പരമേശ്വരൻ ചന്ദ്രകലാധരൻ എന്ന പോലെ സൂര്യാധരനുമാണെന്ന് പറയാം. ഹേ ഭീഷ്മ, അങ്ങ് നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. ബ്രഹ്മചര്യത്തിൻ്റെ മൂർത്തിഭാവമായ ഗണപതിക്കും പ്രിയപ്പെട്ടതാണ് അർക്കപത്രം. ഈ ഇലയാൽ അങ്ങയുടെ പാപങ്ങൾ ഞാൻ തുടച്ചു നീക്കുകയാണ് എന്ന് പറഞ്ഞ് എരിക്കൻ ഇലകളാൽ ഭീഷ്മരുടെ ശരീരം അലങ്കരിച്ചു. ഈ സമയം ഭീഷ്മർ ധ്യാനനിരതനായി കണ്ണടച്ചു കിടന്നു. ഇതെല്ലാം നടന്നത് ഒരു സപ്തമി നാളിലായിരുന്നു. 3 ദിവസത്തിന് ശേഷം ഏകാദശി നാളിൽ ഭീഷ്മരുടെ ആത്മാവ് ശരീരത്തിൽ നിന്നും മോചനം നേടി. പാപമോചിതനായി അഷ്ടവസുക്കളിൽ ഒരാളായി സ്വയം പ്രകാശിച്ച് ആ മഹാനുഭവൻ സ്വർഗലോകം പ്രാപിച്ചു. എരിക്കിനെ വെറും കുപ്പച്ചെടിയായി കാണേണ്ടതില്ല എന്ന് ഇവിടെ വ്യാസഭഗവാൻ നമ്മെ എല്ലാവരെയും മനസ്സിലാക്കി തരികയാണ്. ശിവനും ഗണപതിക്കും പ്രിയപ്പെട്ട എരിക്ക് സൂര്യൻ്റെ പേരുള്ള ചെടി ഏറ്റവും പുണ്യമായ ഒരു സസ്യം തന്നെ. ഓം നമോ നാരായണായ. നന്ദി.